Hi friends, Mr. Randa പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണുദാസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു സ്മാർട്ട് ഡിവൈസ് ആണ്. ഷവോമിയുടെ മീ റോബോട്ട് വാക്യൂം മോപ്പി എന്ന് പറഞ്ഞ ഒരു വാക്യൂം ക്ലീനർ. ഇതൊരു നോർമൽ വാക്യൂം ക്ലീനർ അല്ല, ഇതിനൊരു റോബോട്ട് വാക്യൂം ക്ലീനർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് നടന്ന് നമ്മുടെ റൂമൊക്കെ ക്ലീൻ ചെയ്യും. ഡസ്റ്റ് ക്ലീൻ ചെയ്യൽ മാത്രമല്ല, ഇപ്പോൾ ഇത് തുടയ്ക്കും കൂടിയും ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ ഫംഗ്ഷനൊക്കെ നമുക്ക് വൺസ് അൺബോക്സ് ചെയ്ത് സാധനം പുറത്തെടുത്തിട്ട് അതെങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കി നോക്കാം തുടക്കലും വൃത്തിയാക്കലൊക്കെ എത്രത്തോളം നല്ലതാണെന്നുള്ളത്. ഇതിപ്പോൾ കറന്റ് ഷവോമിയുടെ വെബ്സൈറ്റിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. 24,999 രൂപയാണ് ഇതിന്റെ വില. ഇത് ലോഞ്ച് ചെയ്ത സമയത്ത് 18,000 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു 6-7 മാസത്തിന് മേലെ ഇത് ലോഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ 25,000 രൂപയാണ് ഇതിന്റെ കറണ്ട് വില. ഇപ്പോൾ കറന്റ് MI വെബ്സൈറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഒരു ഷവോമിയുടെ സ്മാർട്ട് സ്പീക്കറും കൂടിയും കിട്ടും. അപ്പോൾ അത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആയിരിക്കും അടുത്തത് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. പിന്നെ അതല്ലാണ്ട് ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 1000 രൂപയുടെ എക്സ്ട്രാ ഡിസ്കൗണ്ടിന്റെ എന്തോ ഓഫറും കൂടി ഉണ്ട് ആക്സസ് കാർഡ് യൂസ് ചെയ്യുന്നവർക്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് അവന് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അഡ്രസ്സിലേക്ക് അവൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അവനൊരു ബിഗ് താങ്ക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്ത് സാധനം പുറത്തേക്ക് എടുക്കാം. അതിനുശേഷം അതിൻ്റെ യൂസേജും യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, ആർക്കൊക്കെയാണ് ഇത് ഉപകാരപ്പെടുന്നതെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കാർഡ്ബോർഡ് വെട്ടി അതിൽ കണ്ടൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മീ റോബോട്ട് വാക്യൂം, കണ്ടൻസ്, വാക്യൂം മോപ്പ്, സൈഡ് ബ്രഷ്, ചാർജിങ് ഡോക്ക്, AC അഡാപ്റ്റർ, മോപ്പ് ഹോൾഡർ, പോപ്പ് ഹോൾഡർ, മോപ്പ് പാഡ് ഹോൾഡർ, വെറ്റ് മോപ്പ് പാഡ്, മോയിസ്റ്റ് മോപ്പ് പാഡ്, യൂസർ മാനുവൽ, വാറണ്ടി കാർഡ്, 2-in-1 ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ്. 30,000 രൂപ, 29,999 രൂപ എഴുതിയിട്ടുണ്ട്. 24,999 നമുക്ക് MIയുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടും. പിന്നെ എവിടെയാണ് മാനുഫാക്ചർ ചെയ്തേക്കുന്നത്? ഇത് ചൈനയിലാണ് മാനുഫാക്ചർ ചെയ്തേക്കുന്നത്. ഇമ്പോർട്ട് ചെയ്തേക്കുന്നതാണ് ഇങ്ങോട്ട് കർണാടക അഡ്രസ്സ് വെച്ചിട്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി മെയ്ഡ് ഇൻ ചൈനയാണ്. അപ്പോൾ ഇന്ത്യയിലല്ല ഇത് മാനുഫാക്ചർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ഓപ്പൺ ചെയ്തൊരു സാധനം പുറത്തേക്ക് എടുക്കാം. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ വായിച്ചപ്പോൾ കണ്ടത് ഏകദേശം വാക്യൂം ക്ലീനറിന് മാത്രം 3.5 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നിട്ട് ഇത് എനിക്ക് മൊത്തം കണ്ടൻസ് എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു 5-6 കിലോ വരെ മേലെ, ഏകദേശം 3.5 കിലോ തന്നെ കൂട്ടാം. 7 കിലോളം ഉണ്ടാവും മൊത്തം പെട്ടിയെല്ലാം അടക്കം. പെട്ടിക്ക് മാറ്റിക്കാം. അതിൻ്റെ ഒരു പിക്ചറായിട്ട് വരുന്നുണ്ട് വാക്യൂം മോപ്പ്, മീ റോബോട്ട് വാക്യൂം മോപ്പിയുടെ. പിന്നെ ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സാണ് കൊടുത്തേക്കുന്നത്. അതായത് എത്രത്തോളമാണ് സക്ഷൻ പവർ, അതായത് നമ്മൾ ഈ പൊടി വലിച്ചെടുക്കുന്ന എത്രത്തോളം പവർഫുള്ളാണ്. ന്യൂ ജനറേഷൻ LDS നാവിഗേഷൻ സിസ്റ്റം, അതായത് ഏകദേശം 12ഓളം സെൻസർ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നോക്കി നോക്കാം. 2-way ക്ലീനപ്പ്, പിന്നെ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇതിപ്പോൾ നമ്മൾ വീട്ടിലെല്ലാവരും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാക്കിയിട്ട് നമുക്ക് അവിടുന്ന് ഓഫീസിൽ നിന്ന് കൺട്രോൾ ചെയ്യാം. വൈഫൈ വെച്ചിട്ടാണ് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. 3 സ്പീഡ് വാട്ടർ ഫ്ലോ ഉണ്ട്, റെസ്ട്രിക്റ്റഡ് ഏരിയ ആൻഡ് വിർച്വൽ വാൾസ്. ഇതോടെ ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്തിട്ട് എവിടേക്കൊക്കെ പോകണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കണ്ടൻസിനെ കുറിച്ച് ഈ സൈഡിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട്. 2-way ക്ലീനപ്പ്, ആപ്പ് കൺട്രോൾ, 3 സ്പീഡ് വാട്ടർ ഫ്ലോ, റെസ്ട്രിക്റ്റഡ് ഏരിയ, അക്യുറേറ്റ് മാപ്പിംഗ് ആൻഡ് റിയൽ ടൈം പൊസിഷനിങ്, സ്മാർട്ട് ആൻഡ് ആക്യുറേറ്റ് വാട്ടർ കൺട്രോൾ, മൈക്രോ കൺട്രോൾഡ് വാട്ടർ പമ്പ്, നോ വാട്ടർ ലീക്കേജ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ മോപ്പൊക്കെ ഞാൻ പറഞ്ഞല്ലോ, മോപ്പ് ഉണ്ട് ക്ലീൻ ചെയ്ത് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്കുള്ള വെള്ളം നിറയ്ക്കേണ്ട ചെറിയ ടാങ്ക് ഉണ്ട്. പിന്നെ പവർഫുൾ ക്വാഡ് കോർ A7 പ്രൊസസ്സർ. പിന്നെ അതൊക്കെ ജസ്റ്റ് ഇതിൻ്റെ കമ്പ്യൂട്ടിംഗ് പവറിന് വേണ്ടിയിട്ടാണ്. ഹൈ പവർ ബ്രഷ്ലെസ് മോട്ടർ, 12 ടൈപ്സ് ഓഫ് വേരിയ ഹൈ പ്രിസിഷൻ സെൻസേഴ്സ് ഫോർ വേരിയസ് സിനാരിയോസ്, അതായത് 12 സെൻസേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ആപ്പ് സ്മാർട്ട് കൺട്രോൾ, അതായത് നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ ആപ്പ് വഴി കൺട്രോൾ ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ തനിയെ ആപ്പ് ഉണ്ട്. പിന്നെ മീ ഹോം എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്. പിന്നെ റെസ്യൂം ആൻഡ് ക്ലീനിങ് ആൻഡ് ഓട്ടോമാറ്റിക് ചാർജ്, അതായത് ഇപ്പോൾ ക്ലീനിങ് എവിടെ വെച്ച് നിന്നോ അവിടെ നിന്ന് ഇപ്പോൾ ചാർജ് തീരാറായി അപ്പോൾ തിന്നത് ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് ചാർജ് ചെയ്തിട്ട് വീണ്ടും എവിടെ നിന്ന് നിർത്തിയോ അവിടെ നിന്ന് തന്നെ ക്ലീനിങ് കണ്ടിന്യൂ ചെയ്യും. പക്ഷേ അത് നമ്മൾ കൈകൊണ്ട് എടുത്ത് വയ്ക്കരുതൊന്നും ചെയ്യരുത്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ലൊക്കേഷൻ്റെ ഇതൊക്കെ പോകും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് തീരുമാനിച്ച് ചെയ്യുന്നതാണ്. പിന്നെ 20 mm ഒബ്സ്റ്റാക്കിൾ ക്രോസിങ് കാപ്പബിലിറ്റി. അപ്പോൾ 20 mm ഹൈറ്റ് വരെയുള്ള ഒബ്സ്റ്റാക്കിൾസ് ഇതിന് കയറി പോകാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ വലിയ പടിക്കെട്ടൊന്നും ഇതിന് ജസ്റ്റ് കയറി പോകാൻ പറ്റില്ല. ചെറിയ 20 mm ഹൈറ്റ് വരെയുള്ള പൊന്തലിനൊക്കെ മുകളിൽ കൂടെയൊക്കെ ഇത് പോകും. അപ്പോൾ കാർപ്പറ്റിൻ്റെ മുകളിൽ കൂടെയൊക്കെ പെട്ടെന്ന് കയറി പോകില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളും. അപ്പോൾ നമുക്ക് ഏതായാലും ഓപ്പൺ ചെയ്തിട്ട് സാധനം പുറത്തേക്ക് എടുക്കാം. അത്യാവശ്യം വലിയ പ്രൊഡക്റ്റാണ്. ഇതിലെന്തൊക്കെയോ ഉണ്ട്, ഞാൻ മാറ്റി വയ്ക്കാം. ഇതാണ് സാധനം. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കിയുള്ള കണ്ടൻസ് തുറന്നതിന് ശേഷം ഇത് പുറത്തേക്ക് എടുക്കാം. ഇതൊരു ക്ലോത്ത്, മോപ്പ് ചെയ്യണ ക്ലോത്താണ്, അതായത് തുടയ്ക്കണ ക്ലോത്താണെന്ന് തോന്നുന്നു, വെള്ളം നനച്ചിട്ട്. ഇത് മെഷീനില്ല, ഇത് നിലം തുടയ്ക്കാനുള്ളത്. ഇത് ചാർജിൻ്റെ അഡാപ്റ്റർ. അപ്പോൾ എത്ര വാട്ട്സിൻ്റെ ആണുള്ളതെന്ന് ഞാൻ നോക്കിയത്. ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് 3200 mAh ബാറ്ററിയാണ്. അപ്പോൾ ഏകദേശം 60 മുതൽ 130 മിനിറ്റ് വരെയാണ്
അതിൻ്റെ വർക്കിംഗ് ടൈം കമ്പനി അവകാശപ്പെടുന്നത് 30, എനിക്ക് തോന്നുന്നു 60 എന്ന് പറയുന്നത് ഏറ്റവും ടർബോ മോഡിലിട്ട് ക്ലീൻ ചെയ്യുമ്പോഴാവും, മറ്റേ നോർമലിട്ടിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ. കാരണം ഇതിൽ പല മോഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇത് വെള്ളം നിറച്ചിട്ട് മോപ്പ് ചെയ്യാനുള്ളത്, ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യേണ്ടതാണ്. ഇതാ വെള്ളം നിറയ്ക്കാനുള്ള കണ്ടെയ്നർ. ഇത് ചാർജിങ് സ്റ്റേഷനാണിത്. ഈ ഭാഗത്താണ് ചാർജ് കയറുന്നത്. ഈ ഒരു പ്ലഗ് പോയിന്റ് ഇതിൻ്റെ ഈ സൈഡിൽ കണക്ട് ചെയ്യണം, എന്നിട്ട് വാളിൽ ഇത് നിലത്ത് വയ്ക്കണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ട് ചാർജ് തീരാറാകുമ്പോൾ വന്നിട്ട് കുത്തിക്കോളും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചെയ്തോളും. നമുക്ക് വേണമെങ്കിൽ മാനുവലായിട്ട് തയ്ക്കാം, പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതാണ്. അപ്പോൾ പെട്ടിയിലുള്ള സാധനങ്ങൾ കഴിഞ്ഞു, നമുക്കിത് മാറ്റി വയ്ക്കും പെട്ടി. ഓക്കെ, ഇതിലുള്ളത് ഇതിൻ്റെ മാനുവൽ, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതിനുള്ള വാറണ്ടി കാർഡും മാനുവലാണിത്. ഇത് മാറ്റി വയ്ക്കാം. ഇത് വേറെ മോപ്പിങ്ങിൻ്റെ തന്നെ വേറൊരു ബ്ലേഡ്, ഇത് അതിൽ ഫിറ്റ് ചെയ്യാനുള്ളത് തന്നെയാണ്. പുറത്തെടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇത് ഇത് വെച്ചിട്ടാണ് ഇത് മോപ്പ് ചെയ്യണത്, അതായത് തുടച്ച് പോകുന്നത് വെള്ളം നനച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഫിറ്റ് ചെയ്യാനുള്ളതാവും മിക്കവാറും. നമുക്കത് നോക്കി വെക്കാം അത് ഓപ്പൺ ചെയ്യുമ്പോൾ. പിന്നെ 2 ബ്രഷസ് ഉണ്ട്, ഇത് വെച്ചിട്ടാണ് തോന്നുന്നത് അതായത് മോപ്പ്, അതായത് പൊടിയൊക്കെ വലിച്ചെടുക്കുന്നത്, ക്ലീൻ ചെയ്യണത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട്. ചാർജറും ഇതൊരു എക്സ്ട്രാ മോപ്പിംഗ് പാഡാന്ന് തോന്നുന്നത്, മാറ്റാവുന്നുള്ള 2 വയ്ക്കാം. ഇതിൽ തന്നെ അത് തന്നെ എക്സ്ട്രാ ആണ്. അത് വെച്ചിട്ട് നമുക്ക് ഇനി സാധനം പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഈ കവറുകൾ പൊളിച്ചിട്ട് മെയിൻ ഐറ്റം റോബോട്ടിനെ പുറത്തേക്ക് എടുക്കാം. കുഞ്ഞപ്പൻ, റോബോട്ട് കുഞ്ഞപ്പൻ. ഇതാണ് സാധനം. നല്ല ഷൈനി ആയിട്ടുള്ള ലുക്കാണ് കൊടുത്തേക്കുന്നത് ഈ സൈഡിൽ. ഓക്കെ, ഇതൊക്കെ എടുത്ത് മാറ്റാം. ഇത് ഇളകാണ്ടിരിക്കുള്ളത്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ കാര്യമുണ്ട്. ഇത് 2 സ്വിച്ചാണ്, ഓൺ ആക്കാനുള്ളതും ഹോം എന്ന് പറഞ്ഞ സ്വിച്ചും. പിന്നെ ഇതിലാണ് ഫുള്ള് ഡസ്റ്റൊക്കെ വന്ന് ക്ലീൻ ചെയ്യുമ്പോൾ വന്ന് കയറുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഫിറ്റഡ് ആണ്. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വരുന്നത് ഇത് തുടയ്ക്കാനുള്ള സമയത്ത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ വെള്ളം ഫില്ല് ചെയ്തിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തുടയ്ക്കുക. അപ്പോൾ ആ സമയത്ത് ഇത് മാറ്റിയിട്ട് ഇത് ഫിറ്റ് ചെയ്യേണ്ടി വരും. തുടയ്ക്കണമെങ്കിൽ ഇത് പൊടി മാത്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ തിരിച്ചത് ഫിറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് സിമ്പിളാണ്, ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് അതിൽ വയ്ക്കുക, അമർത്തി വിടുക. ഇത് നമുക്ക് അടയ്ക്കാം. ഇതിൻ്റെ ഒരു സെൻസറുകൾ വരുന്നത് ഈ ഭാഗത്താണ്. പിന്നെ ഫ്രണ്ടിലൊരു സെൻസർ ഉണ്ട്. പിന്നെ അടിഭാഗത്തും മൾട്ടിപ്പിൾ 1, 2, 3, 4 സെൻസറുകൾ ഈ ഭാഗത്തുണ്ട്. ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ ടയർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മുകളിലേക്കും താഴത്തേക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 20 മില്ലിമീറ്റർ ഹൈറ്റുള്ള സാധനങ്ങളുടെ മുകളിൽ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് വെച്ചേക്കുന്നത്. പിന്നെ ഇത് വെച്ചിട്ടാണ് ഡയറക്ഷൻ കൺട്രോൾ ചെയ്യണത്, വേറൊരു വീല്. പക്ഷെ മെയിൻ പവർ കൊടുക്കുന്നത് ഈ 2 വീലാണെന്ന് തോന്നുന്നു. മോപ്പ് ഫിറ്റ് ചെയ്യണതും ഈ ഭാഗത്ത് തന്നെയാണ്. ഇപ്പോൾ ജസ്റ്റ് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായി. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പാക്ക് കഴിഞ്ഞ് ബ്രഷ് ചെയ്തോളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നോക്കിയാൽ നമ്മളിത് ഊരി വയ്ക്കുകയാണ്. നമുക്ക് ഏതായാലും ഇത് വെച്ചിട്ട് ഇത് ഓണാക്കി നോക്കാം. ഇനീഷ്യലി ഇതിന് ബാറ്ററി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓണാക്കണതിന് മുമ്പ് ഈ ഒരു ബ്രഷ് ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് 2 തന്നിട്ടുണ്ട്. ശരിക്കും ഒരെണ്ണം ഫിറ്റ് ചെയ്യാനുള്ള സ്ലോട്ടേ ഉള്ളൂ. അപ്പോൾ 2 നമ്മുടെ ആവശ്യത്തിന് മാറ്റി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഫിറ്റ് ചെയ്യൽ ജസ്റ്റ് ഒരു പ്രസ് ലോക്കാണ്, അമർത്തി കഴിഞ്ഞാൽ ഫിറ്റായി. ചാർജില്ലായിരുന്നില്ല, അപ്പോൾ ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് അടിയിൽ. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് ഡോക്ക് അടിയിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ചാർജിങ്ങിൻ്റെ കേബിള് കുത്തി കൊടുത്തിട്ട് നേരെ എൻ്റെ എക്സ്റ്റൻഷൻ കേബിൾ കൊടുത്തേക്കാണ്. കാരണം ഇതിൻ്റെ ഹൈറ്റ് ഇവിടേക്ക് എത്തുന്നില്ല, ഈ ഒരു പ്ലഗ് പോയിന്റിലേക്ക് ഇതിൻ്റെ ഒരു അഡാപ്റ്ററിൻ്റെ വയർ എത്തുന്നില്ല. അതൊരു ഡിസഡ്വാൻറ്റേജ് എനിക്ക് തോന്നി. കാരണം ഈ ഒരു ഹൈറ്റ് ഒരു ആവറേജ് ആണ് ഒരു വീട്ടിലുള്ളത്. അപ്പോൾ അവിടെ ഞാൻ എക്സ്റ്റൻഷൻ കേബിൾ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കൊടുത്തിട്ട് ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇവരുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതായത് മീ ഹോം ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് ഓൾറെഡി കോൺഫിഗർ ചെയ്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് കോൺഫിഗർ ചെയ്യാൻ. ജസ്റ്റ് ആഡ് ബട്ടൺ കൊടുത്തിട്ട് ഹോം അപ്ലയൻസ് എടുത്തിട്ട് മീ റോബോട്ട് വാക്യൂം മോപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ 2 പവർ ബട്ടണും ഹോം ബട്ടണും അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ ചോദിക്കും, അതിനെ സെലക്ട് ചെയ്ത് വിടുക, നെക്സ്റ്റ് അടിച്ച് വിടുക, ഓട്ടോമാറ്റിക്കായിട്ട് പെയർ ആയിക്കോളും. അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓൾറെഡി പെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ചാർജിങ് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരു വീടിൻ്റെ ലൊക്കേഷൻ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ട്രേസ് ചെയ്തതാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീനിങ്ങിനുള്ള സ്റ്റാർട്ട് ചെയ്തത് നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഓൾറെഡി അത് ആദ്യം സ്കാൻ ചെയ്യാണ്, ജസ്റ്റ് ഒന്ന് സറൗണ്ടിങ്. ഇപ്പോൾ ഉള്ളത് സ്റ്റാൻഡേർഡ് മോഡ്സിലാണ്. ഇനി അത് ക്ലീനിങ് ആണ്. ഇപ്പോൾ സാധനം കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അത് തന്നെ ക്ലീൻ ചെയ്യാണ്. കണ്ടോ, കറക്റ്റ് ആ ടേബിളിന് ചുറ്റും പോയി. ഇനി ഇത് അങ്ങോട്ട് പോകും, റൈറ്റിലേക്ക് പോകും. പാസ്സായിട്ടുള്ള ഡസ്റ്റൊക്കെ ഇങ്ങനെ എടുത്ത് വരികയാണ്. ഇപ്പോൾ ഞാനുള്ളത് സ്റ്റാൻഡേർഡ് മോഡിലാണ്. അത് സൈലൻ്റ് ആക്കി കഴിഞ്ഞാൽ സൗണ്ട് ഇത്തിരി കുറയും. അതായത് നോർമൽ സ്റ്റാൻഡേർഡ് തൊട്ട് താഴെ. മീഡിയം ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിരിക്കും. പക്ഷെ അതിനനുസരിച്ച് വോയിസും കൂടും. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ മൂലയ്ക്കായിട്ടാണ് കറക്റ്റായിട്ടാണ് ഇത് പോണത്. ഇനി ടർബോ മോഡ് ഉണ്ട്. ടർബോ മോഡ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിരിക്കും ക്ലീനിങ്ങിൻ്റെത്. കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ട്. ഇപ്പോൾ സൗണ്ട് കുറച്ച് നന്നായിട്ട് കൂടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാ മൂലയും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ ക്ലോത്തിൻ്റെ മുകളിൽ കൂടെ, ആ ഒരു കാർപ്പറ്റിൻ്റെ മുകളിൽ കൂടെ വരെ പോകുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അത്
സ്റ്റക്കായിന്ന് തോന്നുന്നു. ഓക്കെ, അല്ല സ്റ്റക്കായില്ല, അത് ബാക്കിലേക്ക് ഇറങ്ങുന്നുണ്ട്. കാർപ്പറ്റിൻ്റെ മുകളിൽ കൂടെ ഞാൻ പറഞ്ഞില്ല 20 mm വരെ അതിന് ക്ലൈംബ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ആക്കി, ഞാനത് സ്റ്റാൻഡേർഡ് ആക്കി തിരിച്ചു വന്നു. നമുക്കിത് ഞാനിത് കാര്യം ചെയ്യാം. ഞാനിത് ഇപ്പോൾ ഇതിൽ തിരിച്ച് ഡോക്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇനി ചാർജിങ്ങിന് തന്നെ തിരിച്ചു പോകും. അപ്പോൾ അതാണ് കൊടുത്തത്. അപ്പോൾ അത് നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുടുങ്ങിയിട്ടുണ്ട്. നോക്കി നോക്കാം നമുക്കൊന്ന് ജസ്റ്റ്. നീങ്ങുന്നുണ്ട്. അവിടെ ഒരു വയർ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ചാർജിങ് സ്റ്റേഷന് വേണ്ടി ഡോക്കിന് വേണ്ടി നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുകളിൽ തിരിഞ്ഞ് തന്നെ വന്നു കേട്ടോ. നമുക്ക് വഴിയൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ തിരിച്ച് ഞാൻ ഡോക്കിലേക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അമർത്തിയില്ലേ, അപ്പോൾ അത് ഓട്ടോമാറ്റിക് ചാർജിങ് ഡോക്കിലേക്ക് തന്നെ പോവാണ്. ഞാനൊന്നും അമർത്തിയിട്ടില്ല, ഗൈഡ് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ അത് ഡോക്ക് മനസ്സിലായി, കറക്റ്റ് പൊസിഷൻ അതിന് നേരെ അയക്കാണ്. ഓക്കെ, അപ്പോൾ ഡോക്കിലേക്ക് തന്നെ ഇതായിട്ട് അത് ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഏകദേശം റൂമിൻ്റെ ലേ ഔട്ട് മനസ്സിലായി. കാരണം ഇത് ഇവിടെ ടേബിൾ ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ പോയിട്ട് ഇന്ന സൈഡിൽ കൂടെ പോയിട്ട് ഇവിടെയൊക്കെ പോയി ആ വെള്ളം വരെ അതിനാണ് കാണിക്കുന്നത്. നമുക്കത് ലിമിറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിന് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ആദ്യത്തെ വീടിൻ്റെ കംപ്ലീറ്റ് ലൊക്കേഷൻ ഇതിന് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സാധനം സെലക്ട് ചെയ്ത് ഈ ഒരു ഏരിയ മാത്രം ക്ലീൻ ചെയ്താൽ ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ബോക്സ് ഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മാത്രം ക്ലീൻ ചെയ്യും. പക്ഷെ അതിന് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ഈ റൂം ഫുള്ള് ഇതിനൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഞാനിത് എൻ്റെ ഡോക്കൊന്ന് ഊരിയിട്ട് എൻ്റെ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇത് ഈ എത്രത്തോളം വൃത്തിയാവുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. എന്തൊക്കെ ഡസ്റ്റ്, ഇപ്പോൾ ജസ്റ്റ് ഒരു പരിപ്പ് എല്ലാം വെതറിയിട്ട് അത് എത്രത്തോളം ക്ലീൻ ആവുണ്ടെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഈ ടേബിളിൻ്റെ മുകളിൽ നിന്ന് ഇത് പുറത്തേക്ക് വീഴുന്നുണ്ടോ എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിൻ്റെ അടിയിൽ എഡ്ജ് സെൻസർ ഉണ്ട്. അതായത് കോണിപ്പേടർ അവിടെയൊക്കെ വന്നിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ താഴത്തേക്ക് വേണ്ടിയുള്ള സെൻസറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എത്രത്തോളം എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ്. ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു ടേബിളിൻ്റെ മുകളിൽ തന്നെ മോപ്പ് വെച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ വെച്ച് ഒരു 30 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായിട്ട് ഇതിൻ്റെ ഡോക്ക് സെർച്ച് ചെയ്യാൻ തുടങ്ങി. അതായത് ഇത് ചാർജ് ചെയ്യാനുള്ള ഡോക്ക്. അപ്പോൾ ഇന്ന് വിട്ടുപോയാലും ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് അത് സെർച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പീരിടാം, എന്നിട്ട് സ്റ്റാർട്ട് എന്ന് കൊടുത്ത് നോക്കാം. ഇനി ഞാനിതിൽ സ്റ്റാർട്ട് എന്ന് കൊടുത്തു. അപ്പോൾ അത് സെർച്ച് ചെയ്യണത് അപ്പോൾ എത്രത്തോളം ക്ലീൻ ആവുന്നിട്ട് നമുക്ക് നോക്കി നോക്കാം. ആദ്യം ലൊക്കേഷൻ ഇത് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഞാൻ തന്നെ പേടിച്ച് പോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നതിന് മനസ്സിലായി. അപ്പോൾ സെൻസർ മനസ്സിലാക്കി എഡ്ജിലേക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നോക്കുന്നത്. ഓക്കെ, പരിപ്പൊക്കെ എടുത്തുകൊണ്ട് പോകണത് സൗണ്ട് കേൾക്കുന്നുണ്ടാവും. എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് കണ്ടത് പുറത്തേക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാക്കിയിട്ടാണ് അത് പോണത്. ഫുള്ള് ക്ലീൻ ആയിട്ടില്ല, ഇനിയും പരിപ്പ് ബാക്കിയുണ്ട്. അത് ചിലപ്പോൾ ചെറിയൊരു ഏരിയ ഉണ്ടാവണം, ചിലപ്പോൾ അതിങ്ങനെ ഫുള്ള് ചുറ്റിയിട്ട് തിരിച്ചു വരുന്നതാണ്. അപ്പോൾ സെൻസർ മനസ്സിലാക്കിയിട്ട് പുറത്തേക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സഡൻ ബ്രേക്ക് പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ ആദ്യത്തെ പ്രാവശ്യം വീഴാൻ പോകുമെന്ന് വെച്ചിട്ട് പേടിച്ചു. അപ്പോൾ അതായത് നമുക്ക് ഏകദേശം ഒരു 80% മേലെ ഈ ഭാഗം ക്ലീൻ ആയിട്ടുണ്ട്. പക്ഷേ അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നത് സമയം എടുക്കും. ഇങ്ങനെ എല്ലാ സാധനവും മനസ്സിലാക്കി ഓക്കെ ഏരിയ ഓക്കെ, അത് ഏതാണ്ട് കാര്യം കറക്റ്റ് മനസ്സിലാക്കിയിട്ട് തിരിച്ചവിടെ വന്നിട്ട് വീണ്ടും വന്ന് അത് ക്ലീൻ ചെയ്തു. ഏകദേശം ഒരു പരിപ്പുള്ളി മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധനം ഏതാണ്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ടേബിളൊക്കെ ഏതാണ്ട് ഫുള്ള് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇത് പുറത്തേക്ക് പോകാണ്ടിരിക്കാനുള്ള സെൻസർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത്. കാരണം കറക്റ്റായിട്ട് എഡ്ജിൽ പോയിട്ട് അപ്പോൾ തന്നെ ബാക്കിക്ക് സഡൻ ബ്രേക്ക് പോലെ ബാക്കിക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലിട്ട് പരിപ്പ് അല്ലാണ്ട് ഏതാണ്ട് ക്ലീനായി. അപ്പോൾ ഒരു പരിപ്പിൻ്റെ ഇതാണ്ട് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഡസ്റ്റ് ക്ലീനിങ് എന്ന രീതിയിൽ ഇപ്പോൾ ഇതിൽ ഈ ഒരു ടെറിട്ടറി ഒന്ന് പുറത്തേക്ക് പോകാതെ വീഴാതെ എല്ലാം മാനേജ് ചെയ്ത് ക്ലീൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ അതിൻ്റെ സെൻസേഴ്സ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മോപ്പ് ഫിറ്റ് ചെയ്തിട്ട് ഈ ടേബിൾ എത്രത്തോളം വൃത്തിയാവുണ്ടെന്ന് നോക്കി. അപ്പോൾ ആ ലാസ്റ്റത്തെ പരിപ്പിൻ്റെ ഇത് വന്നിട്ട് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് പോയി. അപ്പോൾ നമുക്കിനി മോപ്പ് ഫിറ്റ് ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് എത്രത്തോളം ഇതാവുണ്ടെന്ന് നോക്കിയാൽ. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞത് ഓട്ടോമാറ്റിക്കായിട്ട് എത്ര സ്ഥലം ഉണ്ടായിരുന്നു മൊത്തം കവർ ചെയ്തെന്ന് പറഞ്ഞിട്ട് അത് ഓഫായി. ഇനി വേണമെങ്കിൽ ഡോക്കിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡോക്കിലേക്ക് പോകും. പക്ഷേ ഇത് പുറത്ത് ഇത് ടേബിളിന് മുകളിലായാലും പോവില്ല, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡോക്കിലേക്ക് പോകും. ക്ലീനിങ്ങിൻ്റെ ഇത് കണ്ടു ഞാൻ. ഇപ്പോൾ ഇതിൻ്റെ തന്നെ ഇനി മോപ്പിങ്ങിൻ്റെ ടാങ്കാണിത്. ഇതിലേക്ക് ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഇതുണ്ട് സെക്ഷൻ, അതിലേക്ക് ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഊരി മാറ്റിയിട്ട് ഇതിലത്തെ ഇപ്പോൾ ഡസ്റ്റിങ്ങിൻ്റെ മാത്രമാണ് ഇതിൽ വെച്ചേക്കുന്നത്, അത് മാറ്റുകയാണ്. അത് ഊരി മാറ്റി ആണ് ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് റിമൂവ് ചെയ്തെന്നാണ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡസ്റ്റിങ്ങിൻ്റെ മാത്രമാണ്. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞതാ
ഇപ്പം ഇത് ഇത്തിരി നേരം കൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ടുള്ള മോപ്പിങ്ങിൽ തന്നെ കിട്ടിയതാണ്. ഇത്രത്തോളം അധികം ഡസ്റ്റും പൊടിയും മുടിയും പിന്നെ പരിപ്പുകൾ ഇതൊക്കെ ഉണ്ട്. ഇത് കൊട്ടിക്കളയാം, ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതിലേക്ക് ഇനി ഇത് വെള്ളം നിറച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. നമുക്ക് ഇത് സെയിം തന്നെയാണ്, ഇത് മോപ്പിങ്ങും ചെയ്യും അതിൻ്റെ ഒപ്പം തന്നെ ഡസ്റ്റിങ്ങും ചെയ്യും. അപ്പോൾ രണ്ടും കൂടിയും ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കി 2-in-1 വാട്ടർ കമ്പാർട്ട്മെൻറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് അടയ്ക്കുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്കിലേക്ക് ഈ സാധനം കൂടി ഫിറ്റ് ചെയ്യണത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, എക്സ്ട്രാ ഒരു മോപ്പും കൂടി ഉണ്ട്, കണ്ടില്ലേ. ഇത് ഈസിയാണ് വയ്ക്കാൻ. ജസ്റ്റ് ഇതിൻ്റെ ഒരു മറ്റേ വെൽക്രോ പോലത്തെ മെറ്റീരിയൽ ഉണ്ട്, അത് വെച്ചിട്ട് ജസ്റ്റ് ഇതാക്കുക. ഇവിടെ ഒരു ക്ലിപ്പ് പോലത്തെ ഉണ്ട്, അതിലേക്ക് ആക്കുക. ഇനി ഇത് അടിയിൽ ഇതിൻ്റെ ബാക്കിലേക്ക് വെച്ച് കൊടുക്കുക. അതിനായിട്ട് ചെയ്യേണ്ടത് ജസ്റ്റ് വെച്ചിട്ട് ഇവിടെ ഒരു ക്ലിപ്പിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ലോക്കായി. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ജസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം എഫക്റ്റീവായിട്ട് തുടക്കിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇതേ സെയിം സെറ്റപ്പിൽ വാക്യൂം ആൻഡ് മോപ്പ് സ്റ്റാർട്ട് കൊടുത്തു. വാക്യൂം ആൻഡ് മോപ്പ് എന്നാണ് ഓപ്ഷൻ ആക്കി കൊടുത്തു. അപ്പോൾ വാക്യൂം കൊണ്ട് ക്ലീൻ ആവുകയും ചെയ്യും, അതേപോലെ തുടയ്ക്കുകയും ചെയ്യും, അതേപോലെ തന്നെ ഇതിനുള്ള മുകളിലുള്ള പൊടി ക്ലീൻ ആക്കുകയും ചെയ്യും. നമുക്ക് നോക്കി നോക്കാം എത്രത്തോളം നല്ല രീതിയിൽ മോപ്പ് ആവുന്നുണ്ടെന്ന്. ഇനി മോപ്പ് മാത്രം മതിയെങ്കിൽ മോപ്പിങ്ങിലേക്ക് മാത്രം ആക്കിയിട്ടുണ്ട് ഞാൻ ഹൈ എന്ന രീതിയിൽ. ഇനി സ്റ്റാർട്ട് കൊടുത്തു. അപ്പം അതിലെ വെള്ളം എനിക്ക് തോന്നുന്നത് ആ വെള്ളത്തെ ആ ഒരു തുണിയിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വാക്യൂമിങ് കളഞ്ഞ് മോപ്പിങ് മാത്രമാക്കി. ജസ്റ്റ് ആ തുണി ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആ നനവിൻ്റെ ഇതിലേക്ക് വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണതിൻ്റെ ആവും. കുറച്ച് നേരത്തേക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നനവായിരിക്കും ഫുള്ളായിട്ട് ഇറങ്ങിക്കൊള്ളുന്നതായിരിക്കും. നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അവിടെ ഒരു ചെറിയ നനവുണ്ട്. ഫുള്ളായിട്ട് വന്നിട്ടില്ല, എന്നാലും ചെറിയ രീതിയിൽ നനവ് വന്നിട്ടുണ്ട്. മോപ്പ് എന്ന മോഡലിലാണ് മോഡ്സിൽ. മോപ്പ് എന്ന് പറഞ്ഞ മോഡലിലേക്ക് മാത്രമേ വാക്യൂം ആൻഡ് മോപ്പ് ഇട്ട് കഴിഞ്ഞാൽ വാക്യൂമും ചെയ്യും, ഒപ്പം ഇത് തുടയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഹൈയിലാണ് ഇട്ടേക്കണത്. ജസ്റ്റ് ചെറിയ രീതിയിൽ വെള്ളം നനഞ്ഞ് തുടച്ചുകൊണ്ട് വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് സമയം എടുക്കുമ്പോൾ വേണ്ട. അപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്, നനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, മോപ്പിങ് കഴിഞ്ഞു. തിരിച്ച് ഡോക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഏരിയ മൊത്തം കവർ ചെയ്ത് തുടച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഒരു 1-2 പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്താ പറയുക, വെള്ളം കറക്റ്റായിട്ട് അളവിലെടുത്ത് അത് ആ ഒരു തുണി മൊത്തം നനയേണ്ടി വരും. ആ നനഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഫുള്ളായിട്ട് മോപ്പാവുള്ളൂ. നമുക്ക് ഏതായാലും ഇതിൻ്റെ ഒന്ന് ഊരി നോക്കി നോക്കാം. ജസ്റ്റ് വലിച്ച് ക്ലിപ്പ് അമർത്തി കഴിഞ്ഞത് വരും. കണ്ടോ, ഈ ഒരു അറ്റത്ത് മാത്രമേ നനവ് തന്നിട്ടുള്ളൂ. അപ്പോൾ നനവ് ഫുള്ളെത്തണം. ഈ ഒരു സൈഡിൽ കൂടെ ഒന്നാണ് അതിൽ നിന്നുള്ള വെള്ളം പോണത്. അപ്പോൾ ഫുള്ളായിട്ടായി കഴിഞ്ഞാൽ ഫുള്ള് മോപ്പായിട്ട് പോണതാണ്. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ കമ്പാർട്ട്മെൻറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഈ ക്ലിപ്പ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണത്. ഇതിൽ വെള്ളം ഉണ്ട് അത്യാവശ്യത്തിന്. ക്ലീൻ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ക്ലീനിങ് കമ്പാർട്ട്മെൻറ്റ് ഇതായതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് വെള്ളം അവർ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഞാൻ നോർമൽ കമ്പാർട്ട്മെൻറ്റ് തന്നെ ഇതിലത്തെ പൊടിയൊക്കെ കളഞ്ഞിട്ട് തിരിച്ച് വയ്ക്കുന്നതാണ്. തിരിച്ച് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ച് ചാർജിങ് സ്റ്റേഷനിലേക്ക് പോകണ്ടോ എന്ന് നോക്കാം. അതിന് മുമ്പ് ഇത് ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടാൻ ഞാൻ മൊത്തത്തിൽ അവസാനം എടുത്ത് കളഞ്ഞോളാം. ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റാണ് വെച്ചേക്കണത്, അതിന് മനസ്സിലായി ഓട്ടോമാറ്റിക്കായിട്ട്. മറ്റേത് വെച്ചപ്പോൾ 2-in-1 എന്ന് പറഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു. ഇതിലേക്ക് വെച്ചു. ഞാൻ ചാർജിങ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചാർജിങ് സ്റ്റേഷനിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നതാണ്. ഡോക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു റിമോട്ടിൽ. ഇപ്പോൾ ഡോക്കിലേക്ക് ഇത് വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാക്കി അത് തിരിച്ച് ഓക്കെ ചാർജിലേക്ക് കയറിയാൽ പറയണം സ്റ്റാർട്ടിങ് ടു ചാർജ് എന്ന് കാണിച്ചത്. ഇപ്പോൾ ഇത് വൈഫൈ ആയിട്ടാണ് കണക്റ്റഡ്. അപ്പോൾ ബ്ലൂടൂത്ത് പോലും അല്ല, വൈഫൈ വഴിയാണ് ഈ ഒരു സാധനം ഈ ഒരു മൊബൈലായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് വരുന്നതിന് മുന്നേ സ്റ്റാർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മോപ്പും ക്ലീനും വെള്ളം നിറച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റേ കമ്പാർട്ട്മെൻറ്റ് 2-in-1 കമ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ ക്ലീനിങ്ങും അതേപോലെ തുടക്കലും ഒക്കെ ചെയ്ത് വയ്ക്കും. മറ്റേത് ക്ലീനിങ് മാത്രമാണെങ്കിൽ മറ്റേത് കമ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ ക്ലീനിങ് മാത്രം ചെയ്ത് വയ്ക്കും. ചാർജ് തീരാറായി കഴിഞ്ഞാൽ കൂടി പ്രശ്നമല്ല. കാരണം ചാർജ് തീരാറാകുമ്പോൾ അപ്പോൾ തന്നെ ചാർജ് ചെയ്യാൻ പോകും. എന്നിട്ട് തിരിച്ച് ചാർജായിട്ട് എവിടെ നിന്നാണ് അത് ക്ലീനിങ് നിർത്തിയത് അവിടെ നിന്ന് വീണ്ടും കണ്ടിന്യൂ. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മനസ്സിലാക്കും. പക്ഷെ നമ്മൾ കൈകൊണ്ട് അത് എടുത്തിട്ട് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിന് മനസ്സിലാക്കാൻ പറ്റില്ല അത് ഏത് സ്ഥലത്താണ്. അപ്പോൾ ആ ഒരു ഫ്ലോ തെറ്റിപ്പോവും. അതേപോലെ തന്നെ ഡോക്കിംഗ് സ്റ്റേഷൻ കണ്ടുപിടിക്കാനൊക്കെ പാടുപെടും. ഇപ്പോൾ കൈകൊണ്ട് അധികം എടുത്തിട്ട് അങ്ങോട്ട് മൂവ്മെൻറ്റിൽ ആ സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്.
അപ്പോൾ നമ്മൾ ഈ റോബോട്ട് വാക്യൂം ക്ലീനറിൻ്റെ ഒരു സകലമാന കാര്യങ്ങളും ഡെമോഡ് കൂടി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് എത്രത്തോളം നന്നായിട്ട് ഇത് ഡസ്റ്റ് വാക്യൂം ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ മോപ്പും ചെയ്യുന്നുണ്ട് എന്നുള്ള എക്സാമ്പിളോടെ കാണിച്ചു തന്നു. പിന്നെ പോരാത്തതിന് ഇതിൻ്റെ സെൻസേഴ്സ് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത് നമ്മൾ ഈ ടേബിളിൻ്റെ മുകളിൽ വെച്ച് ഡെമോ പോലെ കാണിച്ചു തന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മൾ ഡസ്റ്റിങ്ങിൻ്റെയും മോപ്പിൻ്റെ എക്സാമ്പിൾ കാണിച്ചു തന്നത്. ഇതിൽ ഡസ്റ്റിങ്ങിൻ്റെ ഇത് പറയുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ ഒരു സൈഡിൽ കൂടെ ഒന്ന് ഓടിച്ച് വിട്ട് അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒരു ടെസ്റ്റിന് വേണ്ടി അതിനുശേഷം ഈ ഒരു ഏരിയയിൽ മാത്രം തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഒരുപാട് ഡസ്റ്റ് ആ കമ്പാർട്ട്മെൻറ്റിൽ കളക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു പരിപ്പ് ഇതിൻ്റെ മുകളിൽ ഇട്ടതാണ് ഈ ടേബിളിലൂടെ. അതല്ലാതെ മുടി ബാക്കി ചെറിയ ചെറിയ പൊടികളൊക്കെ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. അതല്ലാതെ മോപ്പിങ്ങിൻ്റെ ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് മാറ്റിയിട്ട് നമ്മൾ 2-in-1 കമ്പാർട്ട്മെൻറ്റ് വെച്ചിട്ട് മോപ്പിങ്ങും കൂടി നോക്കി. മോപ്പിങ്ങിൽ ഈ ഒരു സാധനം അടിയിൽ ഫിറ്റ് ചെയ്യണം. ജസ്റ്റ് ബാക്കിൽ ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഇതൊന്ന് സ്ലൈഡ് ചെയ്തിട്ട് ഉള്ളിലേക്ക് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ലോക്ക് ഊരാനോ അതേപോലെ എളുപ്പമാണ്. അപ്പോൾ അതിൽ വെള്ളം നിറച്ച് അത് മോപ്പിംഗ് എത്രത്തോളം എഫക്റ്റീവ് ആവുന്നുണ്ടെന്ന് നോക്കി. അപ്പോൾ ജസ്റ്റ് ഈ ഒരു 2 ഭാഗത്ത് മാത്രമേ നനയുന്നുണ്ടായിരുന്നുള്ളൂ ആദ്യം. അത് കുറച്ച് നേരം യൂസ് ചെയ്താൽ മാത്രമേ എനിക്ക് തോന്നുന്നു ഫുള്ളായിട്ട് സ്പ്രെഡായിട്ട് നന്നായിട്ട് ക്ലീൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് കുറച്ച് നേരം എടുക്കും ഫുള്ള് വെള്ളം ഈ ഒരു മോപ്പിലായിട്ട് ഫുള്ള് ക്ലീൻ ആയി വരാൻ. അപ്പോൾ ഈ ഏരിയ കഴിഞ്ഞു. ജസ്റ്റ് ഈ ഒരു ഏരിയയിൽ നമ്മൾ ടെസ്റ്റിന് വേണ്ടി കാണിച്ചു തന്നെ. അപ്പോൾ അത് ഇപ്പോൾ മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതിൽ വെള്ളം നനഞ്ഞിട്ട് അത് അങ്ങനെ തുടച്ചു പോകുന്ന രീതിയാണ്. അതായത് നമ്മൾ ഇപ്പോൾ നിലത്ത് ഹാർഡായിട്ടുള്ള എന്തെങ്കിലും കട്ട പിടിച്ചടക്കുന്നതൊന്നും ഇത് ക്ലീൻ ചെയ്ത് പോയില്ല, ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് പോകത്തേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കെച്ചപ്പിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് പോവുക, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പറ്റുക. അല്ലേ ഹാർഡായിട്ട് കട്ട പിടിച്ചിരിക്കുന്ന അഴുക്കൊന്നും ഈ ഒരു സാധനം കൊണ്ട് പോവില്ല. അപ്പോൾ അതിന് നമ്മൾ നോർമലായിട്ടുള്ള ക്ലീൻ ചെയ്യേണ്ടി വരും. അതല്ലാതെ ഡസ്റ്റിങ്ങിനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡിവൈസ് നല്ല യൂസ്ഫുള്ളാണ്. കാരണം എത്രത്തോളം പൊടി അതിൽ ആ ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റിലുണ്ടെന്ന് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഡസ്റ്റിങ്ങും ചെറിയ രീതിയിൽ ഡെയിലി മോപ്പിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ യൂസ് കേസ് എന്ന് പറഞ്ഞാൽ എല്ലാ വീടിനും പറ്റിയ രീതിയിൽ ഞാൻ പറയില്ല ഒരിക്കലും. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ചെറിയൊരു വീടിന് 25,000 രൂപയ്ക്ക് ഒരു മോപ്പൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് നോർമൽ രീതിയിൽ തന്നെ പോകാം. പക്ഷേ ഇതൊരു എന്താ പറയുക, ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള ഹൗസസ്, അതായത് ഒരേ ലെവലിലുള്ള വീടുകൾ, പിന്നെ ഹസ്ബൻഡ് വൈഫ് രണ്ടുപേരും ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് നിലമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് റോബോട്ട്. ഇതാകുമ്പോൾ നമുക്ക് ഓഫീസിൽ നിന്നൊക്കെ വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. എത്രത്തോളം ഏരിയ കവർ ആവുന്നുണ്ടെന്നൊക്കെ നമുക്ക് ഇതിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. ടൈം സെറ്റ് ചെയ്ത് വയ്ക്കുക, ഇന്ന ടൈമിൽ ഇത് ഓൺ ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ആയിട്ട് പോകണം, മോപ്പിംഗ് നടത്തണം. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ട മാനുവലായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ ഡസ്റ്റിങ് മാത്രമേ നടത്തുള്ളൂ. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് മനസ്സിലാവുന്നുണ്ട്, ഇത് പറയുന്നുണ്ട് ഓരോ കമ്പാർട്ട്മെൻറ്റ് വയ്ക്കുമ്പോൾ ഇന്ന കമ്പാർട്ട്മെൻറ്റ് ആണ്, ഇന്ന മോഡാണ് ആക്ടിവേറ്റ് ആവുക എന്നൊക്കെ. നമ്മളിപ്പോൾ മോപ്പിങ്ങും ഡസ്റ്റിങ്ങും ചെയ്യണമെങ്കിൽ ആ 2-in-1 കമ്പാർട്ട്മെൻറ്റ് വെച്ചിട്ട് അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് വേണം പോകാൻ. എങ്കിൽ ഡസ്റ്റിങ്ങും മോപ്പിങ്ങും അത് ശരിയാകും. ഇപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് പോയി ഉച്ചയാകുമ്പോൾ നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലായിടത്തും പോയി ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ചാർജ് ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിങ് സ്റ്റേഷനിലേക്ക് തന്നെ പോകും. അതിനുശേഷം വീണ്ടും എവിടെ നിന്നാണ് നിർത്തി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തോളും. അപ്പോൾ ആ ഫംഗ്ഷനൊക്കെ നന്നായിട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു വാക്യൂം ക്ലീനർ സാധാരണ ഒരു വീടുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമല്ല. കാരണം അത്രത്തോളം എക്സ്പെൻസീവ് ആണ്. 25,000 രൂപ കൊടുത്തിട്ട് ഈ ഒരു സാധനം വാങ്ങണം. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വീടൊക്കെ ആണെങ്കിൽ കട്ടിലൊക്കെ ഉണ്ടാവും, അപ്പുറത്തെ റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിലേക്ക്. അപ്പോൾ അതൊന്നും നടക്കൂല. അപ്പോൾ അതൊന്നും ഈ സാധനത്തിൽ നടക്കൂല. ചെറുതൊക്കെ ആണെങ്കിൽ അത് കയറി പൊക്കോളും. ഞാൻ നേരത്തെ കാർപ്പറ്റിൻ്റെ മുകളിൽ കൂടെ കാണിച്ചതുള്ളൂ. അപ്പോൾ ഇത് ബെസ്റ്റ് സ്യൂട്ടബിൾ എന്ന് പറയുന്നത് ഫ്ലാറ്റുകൾക്കൊക്കെ ആയിരിക്കും. കാരണം എല്ലാ റൂമും ഒരേപോലെ ആക്സസബിൾ ആയിരിക്കും, എന്താ പറയുക, ഒരേ ലെവലിലായിരിക്കും. കട്ടിലൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ ഓഫീസുകൾ, അത്യാവശ്യം നിലത്ത് കൂടെ വയറുകൾ അതൊന്നും ഇല്ലാത്ത നോർമൽ നല്ല രീതിയിലുള്ള ഓഫീസുകൾക്ക് ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഡിവൈസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ സകലമായ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട് എക്സാമ്പിളോട് കൂടി. നല്ല കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ത് ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ വാങ്ങുന്നത്, ആ ജോലി വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. വാക്യൂമിങ്, മോപ്പിങ് അത്രയ്ക്കും സ്ട്രോങ് അല്ല, എന്നാലും ഒരുവിധം രീതിയിൽ ജസ്റ്റ് ഒന്ന് തുടച്ചു പോവും. നല്ല ഹാർഡായിട്ടുള്ളതൊന്നും ഹാർഡായിട്ടുള്ള സ്റ്റെയിൻസ് ഒന്നും റിമൂവ് ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചു പോവും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഈ ഒരു സാധനം നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. പക്ഷേ ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയ 2 കാര്യങ്ങളാണ്. ഒന്ന്, ഇതിൻ്റെ ചാർജിങ് ബോർഡിൻ്റെ വയറിൻ്റെ നീളം. അത് ഏറ്റവും നല്ല മുകളിലുള്ള പ്ലഗ് പോയിന്റിലേക്ക് എത്തില്ല. ഞാനൊരു എക്സ്റ്റൻഷൻ കേബിൾ വെച്ചിട്ടാണ് ഇത് ചാർജ് ചെയ്യാൻ വെച്ചത്, നിങ്ങൾ കണ്ടതാണ്. പിന്നെ അതല്ലാതെ ഈ ഒരു ഗ്ലോസി ഫിനിഷും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, നിറച്ചും പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ തുടച്ചു വയ്ക്കേണ്ടി വരും പൊടിയായി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് രണ്ടാണ് ഡ്രോബാക്ക് ആ ഒരു കാര്യത്തിൽ തോന്നിയത്. പിന്നെ ഡ്രോബാക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഇതെല്ലാ വീടിനും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഡിവൈസ് അല്ല, വില കൊണ്ടും ഇതിൻ്റെ യൂസേജ് കൊണ്ടും. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എൻ്റെ ഫ്രണ്ട് വാങ്ങിയോണ്ട് മാത്രമാണ്. പിന്നെ എനിക്ക് വാങ്ങാൻ താല്പര്യമാണ്. ഇങ്ങനത്തെ സ്മാർട്ട് ഡിവൈസസ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓഫേഴ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഷവോമിയുടെ സ്പീക്കർ ഇതിൻ്റെ കൂടെ കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ആക്കിയാൽ മാത്രമേ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ അതല്ലാതെ ആക്സിസിൻ്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ 1000 രൂപ എക്സ്ട്രാ ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് ഇരിക്കുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതേപോലത്തെ വെറൈറ്റി അൺബോക്സിങ് വീഡിയോസ്, റിവാർഡ്സിൻ്റെ വീഡിയോസ്, ആപ്ലിക്കേഷൻസിൻ്റെയും റിവ്യൂസിൻ്റെയും വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി വരികയുള്ളൂ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.